Gopi Jana Vallabha Girivaradhari, Jai Gopi Jana Vallabha Girivaradhari, Yashodanandana Ranjana Ranjana, Yashodanandana Ranjana Ranjana, Yamuna Tira Vanachari, Yamuna Tira Vanachari, Jaya Radha Madhava Kunja Bihari, Jaya Radha Madhava Kunja Bihari, Jai Gopi Jana Vallabha Girivaradhari, Jai Gopi Jana Vallabha Girivaradhari, Yashodanandana Ranjana, Yashodanandana Brajajana Ranjana, Yamuna Tira Vanachari, Yamuna Tira Vanachari, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Jaya Jaya Prabhupada, Jaya Srila Prabhupada, Jaya Jaya Gurudev, Gurudev, Jaya Jaya Gurudev, Nitai Gaura Haribo, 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 Nitai Gaura Haribo. Hare Krishna. Sri Radha Govinda Mandir, ISKCON Bangalore. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 1 ശ്ലോകം നമ്പർ 9. ഓമജ്ഞാനതിമിരാന്ധസ്യ അനനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുതദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാ ശ്രീവിശാഖാനിധാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരി.
പാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തി നിത്യാനന്ദമഹം സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിവം നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമേ വിഷ്ണു നമോ വിഷ്ണുപാദായ കൃഷ്ണ പൃഷ്ഠായ ഭൂതൽ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധർ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ വ്യാസപീഠം ഒരുക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞാൽ സൂതഗോസ്വാമിയെ എല്ലാവരും ആദരവോടെ അവിടെ വ്യാസാസനത്തില് ആസനസ്ഥനായിട്ട് പറയുന്നതും അതൊക്കെയാണ് നമ്മൾ ഇന്നലെ പഠിച്ചത് അല്ലെ. അപ്പോൾ ആ സൂതഗോസ്വാമി ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് നേരിട്ട് കേട്ടിട്ടുള്ളതാണെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അതിനെക്കുറിച്ചിട്ട് ശുകദേവ ഗോസ്വാമി തന്നെ പരീക്ഷിത് മഹാരാജാവിന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. ആ സഭയിൽ ആ സദസ്സിൽ അല്ലെ ആയിരക്കണക്കിന് ഋഷിമാരുള്ളതിൽ സൂതഗോസ്വാമി ഉണ്ടായിരുന്നു. അപ്പൊ പരീക്ഷിത് മഹാരാജാവിനോട് ശുകദേവ ഗോസ്വാമി പറയുന്നുണ്ട്, ഇമാം വശ്യത്യസേ സൂതാ ഋഷിഭ്യോ നൈമിഷാലയേ ദീർഘസത്രേ കുരു ശ്രേഷ്ഠ സംപൃഷ്ടാശൗനകാതിഭി. അല്ലയോ കുരുശ്രേഷ്ഠ, നമ്മുടെ മുമ്പിൽ ആസനസ്ഥനായിട്ടുള്ള ഇതേ സൂതഗോസ്വാമി നൈമിഷാരണ്യത്തിലെ മഹായജ്ഞത്തിൽ സമ്മേളിക്കുന്ന മുനിമാർക്ക് ഈ ഭാഗവതം പറഞ്ഞു കൊടുക്കും. ശൗനകന്റെ നേതൃത്വത്തിലുള്ള മുനിമാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടായിരിക്കും അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അപ്പോ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്ന അല്ലെ, എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് നടക്കുന്ന ഈ മഹായജ്ഞത്തെ കുറിച്ചിട്ട് ശുകദേവ ഗോസ്വാമി അന്നേ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു, അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. എന്താണ് ഈ ഇവിടെ ആഗതനായിട്ടുള്ള ഈ സൂതഗോസ്വാമി ശൗനകാദി ഋഷികളുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് നൈമിഷാരണ്യത്തെ വെച്ചിട്ട് മഹായജ്ഞം നടത്തുകയും അതിൽ ഈ ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ് അല്ലെ. അപ്പൊ ആ ശൗനകാദി ഋഷികളുടെ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് മുതൽ ഉള്ളതിലൊക്കെ പഠിക്കുന്നത്. അപ്പോൾ 6 ചോദ്യങ്ങൾ ചോദിക്കുന്നത് അല്ലെ. അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ശ്രീമദ് ഭാഗവതം 12 സ്കന്ധങ്ങൾ. നമ്മൾ ഭഗവത്ഗീതയിലൂടെ അർജുനന്റെ കുറെ ചോദ്യങ്ങളായിരുന്നു അല്ലെ. അതാണ് അതിന് ഭഗവാൻ നൽകുന്ന ഉത്തരങ്ങളുമായിട്ടാണ് നമ്മൾ ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ശൗനകാദി ഋഷികളുടെ ചോദ്യങ്ങൾക്കായിട്ടുള്ള ഉത്തരങ്ങളായിട്ടാണ് പറയുന്നത് അല്ലെ. അപ്പോ ആ ബലരാമൻ എന്താണ് ആ സൂതഗോസ്വാമിയെ അതിന്റെ വ്യാസാസനത്തിൽ ഇരിക്കാനായിട്ട് ഏറ്റവും യോഗ്യനായിട്ടുള്ളത് സൂതഗോസ്വാമി തന്നെയാണ് പറയുന്നത് അല്ലെ. അങ്ങനെ ആ സൂതഗോസ്വാമിക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിട്ടുണ്ടായി. ദീർഘായുഷ്മാനായിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിട്ടുണ്ടായി. എന്നാൽ അവിടെ 82,000-ലധികം ഋഷിമാരുണ്ടായിരുന്നു. സൂതഗോസ്വാമി മാത്രം ആയുഷ്മാനായിട്ട് കാര്യമുണ്ടാവില്ല അല്ലെ, മറ്റുള്ളവർക്കും കൂടി വേണം. അപ്പൊ മറ്റുള്ള എല്ലാവർക്കും അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടായി. ഈ ശ്രീമദ് ഭാഗവത മഹായജ്ഞം പൂർത്തീകരിക്കാൻ, ഇത് കേൾക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്നുള്ള അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോ നമ്മൾ നേരത്തെ പഠിച്ചു അസുരന്മാരുടെയൊക്കെ ശക്തി കുറയുന്ന അല്ലെ. അസുരന്മാരൊക്കെ അപ്പൊ ഇത് മുടക്കാനായിട്ട് പ്രയത്നിച്ചിരുന്ന ബലരാമൻ തന്റെ കലപ്പ കൊണ്ട് അവരെയൊക്കെ ഉന്മൂലനം ചെയ്യുകയുണ്ടായി. നമുക്ക് ഇതിലെ ആദ്യത്തെ ശൗനകാദി ഋഷികളുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. തത്ര തത്രാത്മസായുഷ്മാൻ ഭവതായതു നിശ്ചിതം പുംസാമേകാന്തദാശ്രേയ തന്നശംസിതുമർഹസി. തത്ര തത്രാത്മസായുഷ്മാൻ ഭവതായതു നിശ്ചിതം പുംസാമേകാന്തദാശ്രേയ തന്നം ശംസിതുമർഹസി. തത്ര തത്രാത്മസായുഷ്മാൻ ഭവതായതു നിശ്ചിതം
പുംസാം ഏകാന്തദാശ്രേയ തന്ന സംശിതുമർഹസി. ഹരേ കൃഷ്ണ. 2-3 പേർക്ക് ചൊല്ലാം. സുവർണ പ്രഭുമാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളുന്നുണ്ട്. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര തത്രാജ്ഞസായുഷ്മൻ ഭവതാ യദി നിശ്ചിതം പുംസാമേകാന്തദശ്രേയസ്തന്ന സംശിതുമർഹസി. ഹരേ കൃഷ്ണ. വിദ്യമാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. തത്ര തത്രാഞ്ജസായുഷ്മൻ ഭവതാ യദ്വിനിശ്ചിതം പുംസാമേകാന്തദശ്രേയസ്തന്ന ശംസിതുമർഹസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധുറാണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര തത്രാഞ്ജസായുഷ്മൻ ഭവതാ യദ്വിനിശ്ചിതം പുംസാമേകാന്തദശ്രേയസ്തന്ന സംശിതുമർഹസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്യൂണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര തത്രാഞ്ജസായുഷ്മൻ ഭവതാ യദ്വിനിശ്ചിതം പുംസാമേകാന്തദശ്രേയ തന്ന സംശിതുമർഹസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിനി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭു. തത്ര തത്രാജ്ഞസായുഷ്മൻ ഭവതാ യദ്വിനിശ്ചിതം പുംസാമേകാന്തദശ്രേയസ്തന്ന സംശിതുമർഹസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ബാക്കിയുള്ളവർക്ക് വിവർത്തനം അടുത്ത ശ്ലോകം ഒരു ശ്ലോകം കൂടി എടുക്കും, അത് ചൊല്ലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തെ ചോദ്യമാണ് ഇവിടെ ചോദിക്കുന്നത്. തത്ര തത്രാജ്ഞസായുഷ്മൻ ഭവതാ യദ്വിനിശ്ചിതം പുംസാമേകാന്തദശ്രേയ തന്ന സംശിതുമർഹസി. തത്ര അതിനെപ്പറ്റി, അതിനെ സംബന്ധിച്ച്, അജ്ഞസ സരളമായി, ആയുഷ്മാൻ ദീർഘായുസുള്ള, ഭവത സത് ആത്മാവായ അങ്ങ്, യത് എന്തെന്ന്, വിനിശ്ചിതം നിശ്ചയം വരുത്തിയ, പുംസം സാമാന്യ ജനങ്ങൾക്കായി, ഏകാന്തത പൂർണ്ണമായും, ശ്രേയസ് പരമ നന്മയ്ക്കായി, തത് അത്, ഞങ്ങൾക്ക്, ശംസിതു വിശദീകരിച്ചു തരിക, അർഹസി അർഹിക്കുന്ന. കീർത്തനം ഭാവാർത്ഥം എ.സി. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രതിപാദിക്കും ചെയ്യും. ആകയാൽ സാമാന്യ ജനങ്ങളുടെ പരമക്ഷേമത്തിനായി ദീർഘായുസുള്ള അങ്ങ് നിശ്ചയം വരുത്തിയ പൂർണ്ണവും പരമവുമായ നന്മ എന്തെന്ന് ദയവായി ഞങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ സരളമായി വിവരിച്ചു തന്നാൽ. ഇവിടെ എന്താ ചോദിക്കുന്നത്? ശ്രേയസ്കരമായിട്ടുള്ള കാര്യം അല്ലെ. നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലും പഠിച്ചു അല്ലെ. അർജുനൻ ചോദിക്കുന്നു അല്ലെ, 2-7 അർജുനൻ ചോദിക്കുന്നുണ്ട് ഇതേപോലെ ശ്രേയസ്കരമായിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞു തരാനായിട്ട് അല്ലെ. അപ്പൊ ഇവിടെ ശ്രേയസ്കരമായിട്ടുള്ള കാര്യം എന്താണ് ചോദിക്കുന്നത്? എല്ലാവർക്കും അല്ലെ, എല്ലാ സാമാന്യ ജനങ്ങളുടെ ഒക്കെ പരമക്ഷേമത്തിനായിട്ട്, എല്ലാവർക്കും ഈ ലോകത്തിന്റെ തന്നെ നന്മയ്ക്കായിട്ടാണ് ചോദിക്കുന്നത് അല്ലെ. അങ്ങനെയുള്ളവരാണ് ഋഷികരൊക്കെ. പരദുഃഖ ദുഃഖി അല്ലെ, മറ്റുള്ളവരുടെ ആ വിഷമത്തിൽ അവരും വിഷമിക്കുന്നു. എല്ലാ ജീവാത്മാക്കളും ഇവിടെ ജന്മ മൃത്യു ജരാവേദ ചക്രത്തിൽ കഷ്ടപ്പെടുന്ന അല്ലെ. അപ്പൊ അവരോടൊക്കെ കാര്യം കാണിക്കാൻ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ശ്രേയസ്കരമായിട്ടുള്ള എന്ത് കാര്യമാണ് ചെയ്യേണ്ടത് എന്നിവിടെ പറയുന്നത്. അതാണ് ആദ്യത്തെ ചോദ്യം അല്ലെ. എന്താണ് യഥാർത്ഥമായിട്ട്
ചെയ്യേണ്ടുന്ന ആ നന്മ എന്താണെന്ന് പറഞ്ഞു തരാനായിട്ട്, ശ്രേയസ്കരമായിട്ടുള്ള കാര്യം എന്താണ് ചെയ്യേണ്ടത്. ശ്രേയസ്കരം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ. ശ്രേയസും നമുക്ക് അതിന്റെ ഭാവാർത്ഥം ഒരാൾ വായിച്ചോളൂ. മാലതി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം വായിച്ചോളൂ. ഭാവാർത്ഥം. ആചാര്യനെ ആരാധിക്കണമെന്ന് ഭഗവത്ഗീതയിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. ആചാര്യന്മാരും ഗോസ്വാമിമാരും സാമാന്യ ജനങ്ങളുടെ ക്ഷേമ ചിന്തയിൽ, വിശേഷിച്ചും ആത്മീയ ക്ഷേത്രത്തിൽ ക്ഷേമത്തിൽ സദാ മുഴുകിയിരിക്കുന്നു. ആത്മീയ ക്ഷേമം സ്വാഭാവികമായി തന്നെ ഭൗതിക ക്ഷേമത്തിലേക്ക് നയിക്കുന്നു. ആകയാൽ സാമാന്യ ജനങ്ങളുടെ ആത്മീയ ക്ഷേമത്തിനുതകുന്ന മാർഗനിർദ്ദേശങ്ങൾ ആത്മീയ ആചാര്യന്മാർ നൽകുന്നു. കലിയുഗത്തിലെ ജനങ്ങളുടെ കാര്യനിർവാഹക അസാമർത്ഥ്യത്തെ മുൻകൂട്ടി ദർശിച്ച ഋഷിമാർ സൂത ഗോസ്വാമിയോട് വെളിപ്പെട്ട അഖില ധർമ്മശാസ്ത്രങ്ങളുടെയും സംക്ഷേപം വിശദമാക്കണമെന്ന് അഭ്യർത്ഥിച്ച തന്നിമിത്തം സാമാന്യ ജനങ്ങളുടെ പരമക്ഷേമത്തിനുതകുന്ന നിയാമക നന്മ എന്തെന്നും മുനിവര്യന്മാർ ആരാഞ്ഞു. കലിയുഗ ജനങ്ങളെ അപരാധികളാക്കുന്ന സംഗതികൾ താഴെ പ്രസ്താവിക്കുന്നവയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. നമുക്കിനി അടുത്തൊരു ശ്ലോകം കൂടി എടുക്കാം. നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അപ്പോൾ ഇവിടെ ഇനി കലിയുഗത്തിലെ എന്താണ് ജനങ്ങളുടെ വിശേഷങ്ങളെ കുറിച്ചിട്ട് പറയും. അത് നമുക്ക് നോക്കാം. എന്താണ് നമുക്കൊക്കെയുള്ള എന്താണ് പ്രശ്നങ്ങൾ ഇവിടെ കലിയുഗത്തിലെ ജനങ്ങളുടെ വിശേഷങ്ങളെ കുറിച്ചിട്ട് പറയുന്നു. 10ാമത്തെ പ്രായേണ അല്പായുഷ സഭ്യ ഖലു യസ്മിൻ യുഗേ ജനഃ മന്ദാസു മന്ദമദയോ മന്ദഭാഗ്യാഹുപദ്രുതഃ. പ്രായേണ അല്പായുഷ സഭ്യ ഖലു യസ്മിൻ യുഗേ ജനഃ മന്ദാസു മന്ദമദയോ മന്ദഭാഗ്യാഹുപദ്രുതഃ. പ്രായേണ അല്പായുഷ സഭ്യ ഖലു യസ്മിൻ യുഗേ ജനഃ മന്ദാസു മന്ദമദയോ മന്ദഭാഗ്യാഹുപദ്രുതഃ. ഹരേ കൃഷ്ണ. 3-4 പേര് ചൊല്ലിക്കോളൂ. നേരത്തെ ചൊല്ലാത്തവർക്കൊക്കെ ചാൻസ് കൊടുത്തേ. രാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രായേണ അല്പായുഷാ സഭ്യ കാലാവസ്മിൻ യുഗേ ജനാ മന്ദാസു മന്ദമദയോ മന്ദഭാഗ്യാഹുപദ്രുതാഃ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രായേണാൽപായുഷ സഭ്യ കലാവസ്മിൻ യുഗേ ജനാ മന്ദാസു മന്ദമദയോ മന്ദഭാഗ്യാഹുപദ്രുതാഃ. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രായേണാൽപായുഷ സഭ്യ കലാവസ്മിൻ യുഗേ ജനാഃ മന്ദാസു മന്ദമദയോ മന്ദഭാഗ്യാഹുപദ്രുതാഃ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. പ്രായേണാൽപായുഷ സഭ്യ കലാവസ്മിൻ യുഗേ ജനാ മന്ദാസു മന്ദമദയോ മന്ദഭാഗ്യാഹുപദ്രുതാഃ. ഹരേ കൃഷ്ണ. ശാന്തി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രായേണാൽപായുഷ സഭ്യ കലാവസ്മിൻ യുഗേ ജനാ മന്ദാസു മന്ദമദയോ മന്ദഭാഗ്യാഹുപദ്രുതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല മാതാജി ഹരേ കൃഷ്ണ. പ്രായേണൽപായുഷ സഭ്യ കലാവസ്മിൻ യുഗേ ജനാ മന്ദാസു മന്ദമദയോ മന്ദഭാഗ്യാഹുപദ്രുതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
അപ്പോ കലിയുഗത്തിലെ ജനങ്ങളുടെ അവരുടെ ലക്ഷണങ്ങളെ വിശേഷണങ്ങൾ പറയുന്നു. പ്രായേണ അല്പായുഷ സദ്യ ഖലു അസ്മിൻ യുഗേ മന്ദാസുമന്ദമതയോ മന്ദഭാഗ്യ ഉപദ്രുതഃ. അതിന്റെ വേർഡിൽ നിന്നും വിവർത്തനം ഭാവാർത്ഥം നോക്കാം. വേദാന്ത സ്വാമി സാധിക്കുന്നത് പ്രായേണ മിക്കവാറും, അല്പ അല്പം, ആയുഷ ആയുസ്, സഭ്യ സംസ്കാര സമ്പന്നമായ സമൂഹത്തിലെ വ്യക്തി, കലോ ഈ കലിയുഗത്തിൽ, അസ്മിൻ ഇവിടെ, യുഗത്തിൽ, ജനാ ജനങ്ങൾ, മന്ദ മടിയന്മാർ, സുമന്ദമതയ തെറ്റായി നയിക്കപ്പെട്ടു, മന്ദഭാഗ്യ നിർഭാഗ്യവാന്മാർ, ഈ സർവോപരി, ഉപദ്രുത പ്രക്ഷുബ്ധമായി. അല്ലയോ ശ്രേഷ്ഠ പണ്ഡിത, കലി പ്രബലനായ ഈ അയോയുഗത്തിൽ മനുഷ്യർ അല്പായുസുക്കളാണ്. അവർ നിർഭാഗ്യവാന്മാരും വഴക്കാളികളും മടിയന്മാരും മാർഗഭ്രംശം സംഭവിച്ചവരും സർവോപരി സദാ ആകുലരുമാകുന്നു. ഇവിടെ നമ്മളൊക്കെ കലിയുഗത്തിലാണ് ഉള്ളതല്ലേ. അപ്പോ ഇവിടെ പറയുന്നു കലി പ്രബലമായ ഈ അയോഗത്തില് മനുഷ്യരൊക്കെ അല്പായുസുക്കളാണ് അല്ലെ, നിർഭാഗ്യവാന്മാരാണ്, വഴക്കാളികളാണ്, മടിയന്മാരാണ്, മാർഗഭ്രംശം സംഭവിച്ചവരും സർവോപരി സദാ ആകുലരുമാകുന്നു അല്ലെ. അതുകൊണ്ടാണ് അവർക്കൊക്കെ ശ്രേയസ്കരമായിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞു തരാനായിട്ട് സൂതഗോസ്വാമിയോട് ആ ശരണകാതി ഋഷിമാരൊക്കെ ചോദിക്കും. ഭാവാർത്ഥം. ഹരേ കൃഷ്ണ. വിദ്യമാതാജി ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി ഭാവാർത്ഥം. ഹരേ കൃഷ്ണ പ്രഭുജി. ഭഗവത് ഭക്തർ സാമാന്യ ജനങ്ങളുടെ ആത്മീയ പുരോഗതിയെക്കുറിച്ച് സദാ ഉത്സുകരാണ്. കലിയുഗത്തിൽ ജനങ്ങളുടെ പരിതാപകരമായ അവസ്ഥയ്ക്ക് ഹേതുവായ സംഗതികളെ അപഗ്രഥനം ചെയ്ത നൈമിഷാരണ്യത്തിലെ ഋഷിമാർ അയോയുഗത്തിൽ മനുഷ്യർ അല്പായുസുക്കളാണെന്ന് മനസ്സിലാക്കി. കലിയുഗത്തിൽ മനുഷ്യായുസ് ദുർബലപ്പെടാൻ മുഖ്യ കാരണം ഭക്ഷ്യക്ഷാമമല്ലെന്നും അവരുടെ അനിയന്ത്രിത സ്വഭാവമാണെന്നും മുനിശ്രേഷ്ഠർ ഗ്രഹിച്ചു. മിതഭോജനവും ഉചിതശീലവും പാലിക്കുക വഴി ഏതൊരു വ്യക്തിക്കും ആരോഗ്യം സൂക്ഷിക്കാനാകും. അമിത ഭോജനവും ക്രമാധികമായ ഇന്ദ്രിയ ഇച്ഛാനിവൃത്തിയും മറ്റുള്ളവരുടെ അനുതാപത്തെ അധികം അവലംബിക്കുന്നതും കൃത്രിമമായ ആഡംബര ജീവിതം നയിക്കുന്നതും മാനവശക്തിയുടെ ചൈതന്യത്തെ നശിപ്പിക്കും. ആകയാൽ മാനവർ അല്പായുസുക്കളാകുന്നു. ഹരേ കൃഷ്ണ. കലിയുഗത്തിലെ ജനങ്ങൾ ഭൗതിക കാര്യങ്ങളിൽ മാത്രമല്ല ആത്മീയ കാര്യങ്ങളിലും വളരെ മടിയന്മാരാണ്. ആത്മസാക്ഷാത്കാരത്തെ ഉദ്ദേശിച്ചുള്ളതാണ് മനുഷ്യജന്മം. ആകയാലാണ് താൻ ആരാണെന്നും ലോകം എന്താണെന്നും പരമസത്യം ഏതാണെന്നും മനസ്സിലാക്കണമെന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്. ജീവസത്തയ്ക്ക് ഭൗതിക അസ്തിത്വത്തിൽ പോരാട്ടം നടത്തി സംരക്ഷിക്കേണ്ടതായിട്ടുള്ള ജീവിതത്തിൽ സംഭവിക്കുന്ന സർവക്ലേശങ്ങളെയും പര്യവസാനിപ്പിച്ച് ഭഗവത് സന്നിധിയിൽ അവന്റെ ശാശ്വത വാസസ്ഥലത്തേക്ക് മടങ്ങിപ്പോകുന്നതിനുള്ള മാർഗമാണ് മനുഷ്യജന്മം. എന്നാൽ ആത്മസാക്ഷാത്കാരത്തിന് ജനങ്ങൾക്ക് യാതൊരു ഇച്ഛയുമില്ല. ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് അറിയാൻ ഇടവന്നാൽ പോലും നിർഭാഗ്യവശാൽ അവർ കപട ഗുരുക്കന്മാരുടെ ബലിയാടായി തീരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധുറാണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കലിയുഗത്തിൽ ജനങ്ങൾ വ്യത്യസ്തങ്ങളായ നിരവധി രാഷ്ട്രീയ തത്വസംഹിതകളുടെയും രാഷ്ട്രീയ കക്ഷികളുടെയും മാത്രമല്ല സിനിമ, വ്യവസായം, തൂതുകളി, ക്ലബ്ബ്, സമാജം, സാംസ്കാരിക പുസ്തകശാലകൾ, ദുഷിച്ച സംസർഗം, പുകവലി, മദ്യപാനം, വഞ്ചന, മോഷണം, കലഹം തുടങ്ങി ഇന്ദ്രിയ സംതൃപ്തി വരുത്തുന്ന പലവിധങ്ങളായ അസംഖ്യം കേളികളുടെ ഇരയായി തീരുന്നു. വിഭിന്നങ്ങളായ അസംഖ്യം ഏർപ്പാടുകളിൽ വ്യാപരിക്കുന്നതിനാൽ അവരുടെ മനസ്സ് സദാ ഉത്കണ്ഠാകുലമാണ്. ഈ യുഗത്തിൽ തത്വദീക്ഷയില്ലാത്ത
വ്യക്തികൾ വെളിവാക്കപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളെയോ വേദസാഹിത്യങ്ങളെയോ ആധാരമാക്കാതെ മതവിശ്വാസങ്ങൾ സൃഷ്ടിക്കുകയും ഇന്ദ്രിയ ഇച്ഛാനിവർത്തിക്ക് അധീനരാവുകയും ചെയ്യുന്നു. തൽഫലമായി മതത്തിന്റെ പേര് പറഞ്ഞ് മതാചാരം എന്ന വ്യാജേന പലവിധ പാപകർമ്മങ്ങൾ അധർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുകയാൽ സാമാന്യ ജനങ്ങൾക്ക് മനസമാധാനവും ശാരീരിക ആരോഗ്യവും നഷ്ടപ്പെടുന്നു. താമസം വിന വിദ്യാർത്ഥി സമൂഹങ്ങൾ സംരക്ഷിക്കപ്പെടാതാകും. ഗൃഹനാഥന്മാർ ഗൃഹസ്ഥ ആശ്രമ നിയമാനുശാസനങ്ങൾ പരിപാലിക്കാതെയാകും. തൽഫലമായി ഗൃഹസ്ഥ ആശ്രമത്തിൽ നിന്നും വരുന്ന അത്തരം വാനപ്രസ്ഥരും സന്യാസിമാരും നേരായ മാർഗത്തിൽ നിന്നും വ്യതിചലിക്കുന്നു. കലിയുഗത്തിൽ ലോകം അവിശ്വസ്തതയാൽ പൂരിതമാകും. ആത്മീയ മൂല്യങ്ങളിൽ ജനങ്ങൾക്ക് താല്പര്യമില്ലാതാകും. സംസ്കാരത്തിന്റെ നിലവാരം ഭൗതിക ഇന്ദ്രിയ സംതൃപ്തിയായി തീരും. അത്തരം ഭൗതിക സംസ്കാര സംരക്ഷണത്തിനായി സമ്മിശ്ര രാഷ്ട്രങ്ങളും സമൂഹങ്ങളും രൂപീകരിക്കുകയും വ്യത്യസ്ത സമൂഹങ്ങൾ അഥവാ ചേരികൾ തമ്മിൽ നിരന്തരം ഉഷ്ണ ശീത യുദ്ധങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. മാനവ സമൂഹത്തിന്റെ വികലമായ വർത്തമാന മൂല്യങ്ങൾ കാരണം ആത്മീയ മാനദണ്ഡങ്ങളെ ഉന്നതമാക്കാൻ അധികം പ്രയാസമായി തീരുന്നു. സർവ പതിത ആത്മാക്കളെയും കുഴപ്പത്തിൽ നിന്നും ജനന മൃതി ആവർത്തന ചക്രത്തിൽ നിന്നും ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ വ്യാകുലരായ നൈമിഷാരണ്യത്തിലെ ഋഷിമാർ സൂത ഗോസ്വാമിയോട് പരിഹാര നിർദ്ദേശം ആരാഞ്ഞു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ കലികത്തിലെ ആ ആൾക്കാരുടെ വിശേഷണങ്ങൾ അല്ലെ, അതൊക്കെ 5000 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലേ ശ്രീമദ് ഭാഗവതത്തിൽ. നമുക്കിതെല്ലാം സത്യം തന്നെയാണ് അല്ലെ. ഇതൊന്നും നമുക്ക് സത്യമല്ല എന്ന് പറയാൻ സാധിക്കില്ല. അത്രയും എന്താണ് ആ കലിയുടെ ശക്തി അത്രയും കൂടിക്കൂടി വരികയാണ് അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവിന്റെ കാലത്ത് കലിക്ക് സ്പർശിക്കാൻ തന്നെ സ്ഥലമുണ്ടായിരുന്നില്ല. കലി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുകയുണ്ടായിട്ടില്ല. 4 സ്ഥലങ്ങളിലാണ് കലി അല്ലെ. നമ്മൾ ഇന്നലത്തെ ആ വിവർത്തനത്തിൽ നമ്മൾ പറയുകയുണ്ടായി. എന്താണ് 4 കാര്യങ്ങൾ അല്ലെ. എവിടെയാണോ മൃഗങ്ങളൊക്കെ ശാപം ചെയ്യുന്നത്, എവിടെയാണോ ചൂതുകളി നടക്കുന്നത്, എവിടെയാണോ മദ്യപാനം ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നത്, എവിടെയാണോ അവിഹിത ബന്ധങ്ങളൊക്കെ നടക്കുന്നത്, അവിടെയാണ് കലിയോട് വസിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ പരീക്ഷത്തിന്റെ മഹാരാജാവിന്റെ കാലഘട്ടത്തിൽ ഇത് എവിടെയും ഉണ്ടായിരുന്നില്ല. അപ്പൊ കലിക്ക് എവിടെയും വസിക്കാൻ സ്ഥലമുണ്ടായിരുന്നില്ല. അവസാനമാണ് കലി പറയുന്നത് എനിക്ക് ഒരു സ്ഥലം കൂടി വേണമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് എവിടെയാണോ അമിതമായിട്ടുള്ള ധനമുള്ളത്, സ്വർണമുള്ളത്, അങ്ങനെ അവിടെയും വസിക്കാനായിട്ട് പറയുന്നത്. അപ്പോ ഇന്ന് അല്ലെ കലിക്ക് എല്ലായിടത്തും വസിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ആചാര്യന്മാരൊക്കെ പറയുന്നത് ഇതൊക്കെ നമ്മൾ ഇല്ലാത്ത രീതിയിൽ കഴിയണം അല്ലെ. എന്താണ് കലി നമ്മളെ ബാധിക്കും. ഇതൊക്കെ ഉണ്ടെങ്കിൽ കലിക്ക് നമ്മളെ അവിടെ എന്താണ് നല്ല താമസ സ്ഥലം ഒരുക്കി കൊടുക്കുകയാണ് അല്ലെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നിടയ്ക്കാണ് കലി വസിക്കുന്നത് അല്ലെ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഇവിടെ എല്ലാവരും കലിയുഗത്തില് എല്ലാവരും അല്പായുസുക്കളാണെന്ന് പറയുന്നത് അല്ലെ. നമുക്കറിയാം സത്യയുഗത്തില് 1,00,000 വർഷം ആയുസ്സുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ആ കാലത്ത് വലിയ വലിയ തപസ്യകളൊക്കെ ചെയ്തിരുന്നത്. അപ്പൊ അത്രയും വർഷം അവർക്ക് കഴിയുമായിരുന്നു അല്ലെ. അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. വിജനമായിട്ടുള്ള പ്രദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ. ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ പഠിച്ചു. പിന്നെ ത്രേതായുഗത്തിലും 10,000-കണക്കിന് വർഷങ്ങൾ ആയുസ്സുണ്ടായിരുന്നു അല്ലെ. പിന്നെ വരുന്ന ദ്വാപരയുഗത്തിലും 1000-കണക്കിന് വർഷങ്ങൾ ആയുസ്സുണ്ടായിരുന്നു. എന്നാൽ കലിയുഗത്തിൽ എല്ലാവരും അല്പായുസുക്കളാ അല്ലെ. നമുക്കറിയില്ല എത്ര നിമിഷം നമുക്കിനി അടുത്തതുണ്ട്, അടുത്ത സെക്കൻഡ് ഉണ്ടോ എന്ന് തന്നെ നമുക്കറിയില്ല അല്ലെ. പരീക്ഷിത് മഹാരാജാവിന്റെ 7 ദിവസം ഉണ്ടായിരുന്നു അല്ലെ. നമുക്ക് 7 ദിവസം ഉണ്ടായത് കൊണ്ട് ആ 7 ദിവസം കൊണ്ട് എന്താണ് ചെയ്തത്? ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള കാര്യം എന്താണ് അവസാനമായിട്ട് ചെയ്യേണ്ടത് എന്ന് സുഖദേവ ഗോസ്വാമിയോട് ആരായും സുഖദേവ ഗോസ്വാമി പറഞ്ഞു കൊടുക്കേണ്ടത് എന്താണ്? ആ ഭഗവാന്റെ സത്കഥകൾ കേൾപ്പല്ലെ, ഭഗവാന്റെ ലീലകളെ കുറിച്ച് അറിയാലെ. നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിൽ പഠിച്ചു അല്ലെ. ജന്മ കർമ്മജമേതി ഗമേവം യോവേതി അദ്ദേഹം കേട്ടാൽ എന്താണ് ഭഗവാൻ പറഞ്ഞു? തീർച്ചയായിട്ടും നീ എൻ്റെ അടുത്തേക്ക് വരും, പിന്നീട് ഒരിക്കലും ഈ ദുഃഖപൂർണമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരണ്ടല്ലേ. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം എന്താണ്? ഭഗവാന്റെ ആ സത്കഥകൾ കേൾക്കുക, പാരായണം ചെയ്യുക. ഇതാണ് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള കാര്യം അല്ലെ. അതാണ് ഇവിടെ സാധാരണ ആൾക്കാർ കലിയുഗത്തിലുള്ള ഏറ്റവും അല്പായുസുക്കളായിട്ടുള്ള ആൾക്കാർക്ക് അല്ലെ. അത്രയും ആയുസ് കുറവാണ് കലിയുഗത്തിൽ അല്ലെ.
നമുക്കറിയാം നമ്മുടെ മുത്തശ്ശന്മാർ അങ്ങനെ പ്രായമായവരൊക്കെ 90 വയസ്സ് 100 വയസ്സൊക്കെ ജീവിച്ചാല് ഇപ്പോ അത്രയും കുറഞ്ഞു വരുത്താം അല്ലെ, 60 50 അങ്ങനെ കുറഞ്ഞ് വരുത്താണ്. അപ്പോ എത്ര അടുത്ത നിമിഷം നമുക്കുണ്ടോ എന്ന് തന്നെ നമുക്കറിയില്ല അല്ലെ. നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ കൂടുതൽ എന്താണ് നമ്മളെ പഠിച്ചല്ലേ ആഹാരം, നിദ്ര, ഭയം, വൈദ്യം അല്ലെ, ഇതാണ് നമ്മുടെ യഥാർത്ഥ പ്രശ്നം എന്ന് കരുതിയിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുന്നത് അല്ലെ. എന്താണ് എപ്പോഴും അതിന് വേണ്ടിയിട്ട് അതെങ്ങനെ മെച്ചപ്പെടുത്താം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കുന്നത് അല്ലെ. അതിന് പ്രേയസ് എന്നാണ് പറയുക. നമ്മളെ ശരീരത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ തൃപ്തിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുന്നതിനെ പ്രേയസ് എന്ന് പറയും. ശ്രേയസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ആത്മാവിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് ആത്മീയ കാര്യങ്ങൾ ചെയ്യുക, അതാണ് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക, അതൊക്കെയാണ് ശ്രേയസ് അല്ലെ. നമ്മൾ ശ്രേയസ് എന്താണ് ശ്രേയസിന് വേണ്ടി പ്രയത്നിക്കുന്നവരാകരുത്. നമ്മൾ ശ്രേയസിന് വേണ്ടിയിട്ട് അല്ലെ ഭഗവാൻ തന്നെ ഉറപ്പ് തരുന്നു. നമുക്ക് ആത്മീയ കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ ഭൗതികമായിട്ടുള്ള സപ്പോർട്ടും എല്ലാം ഭഗവാൻ തരും അല്ലെ. നമുക്ക് ധനവും മറ്റുള്ള സൗകര്യങ്ങളും ഒക്കെ ഭഗവാൻ തരും. അനന്യശ്ചിന്തയെന്തോ മവേചന പരിഭാസത എന്ന് പറയും. ഭഗവാനെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ട് എപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ട് ഭക്തി സേവനം ചെയ്യുന്നവർക്ക് എല്ലാം ഭഗവാൻ നൽകുമല്ലേ. നമ്മൾ പ്രേയസിനായിട്ട് കൂടുതൽ സമയം കളയാതെ എന്തിനു വേണ്ടിയിട്ടാണ്? ശ്രേയസിന് വേണ്ടിയിട്ടല്ലേ. അതുകൊണ്ടാണ് എല്ലാവർക്കും ശ്രേയസ്കരമായിട്ടുള്ള കാര്യമാണ് ചോദിക്കുന്നത്. ആ ഋഷിമാർക്ക് മാത്രമായിട്ടുള്ള അല്ല അല്ലെ, എല്ലാവർക്കും ലോകത്തിന് തന്നെ അല്ലെ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇത് ശുകദേവ ഗോസ്വാമി തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇത് ഈ ശ്രീമദ് ഭാഗവതം എല്ലാവരിലും എത്തിക്കും സുധഗോസ്വാമി എന്നല്ലേ. അപ്പൊ അത് സത്യം നമ്മുടെ ആചാര്യന്മാരൊക്കെ അങ്ങനെ പറയും. നമ്മുടെ ശീലപ്രഭുപാദരെ കുറിച്ചിട്ട് ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്? എന്റെ സേനാപതി നായകൻ വരും, എന്താണ് പൃഥ്വിത്യാച്ച് നഗരാധികം സർവത്ര പ്രചാർഹർ മോരനാം. എന്റെ നാമം, ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമം ഓരോ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും എല്ലായിടത്തും വിതരണം ചെയ്യും ആ സേനാപതി നായകൻ എന്ന് പറയുന്നത്. അപ്പോ ആ വാക്കുകളെ പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ ശിഷ്യന്മാർ തന്നെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഈ വാക്കുകളെ സംശയിക്കുകയുണ്ടായി. ഒരിക്കലും പ്രഭുപാദരെ അവിടെ ആ മഠത്തിന്റെ മുകളിലൂടെ നടന്നിട്ട് ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ താഴെ ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ മറ്റുള്ള ശിഷ്യന്മാരൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭു അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമോ? അത് ശരി തന്നെയായിരിക്കുമോ? അങ്ങനെ ഈ ലോകം മുഴുവനായിട്ട് ആരാണ് പ്രചരിപ്പിക്കാൻ പോകുന്നത്? അത് ഇന്ത്യയിൽ മാത്രമായിരിക്കും, അല്ല ചിലപ്പോൾ അത് ബംഗാളിൽ മാത്രമായിരിക്കും. അങ്ങനെയൊക്കെ അവർ ചർച്ച ചെയ്യുകയുണ്ടായി. പ്രഭുപാദരെ താഴെ ഇറങ്ങി എന്നിട്ട് പറയുകയുണ്ടായി, നമ്മള് ഭഗവാന്റെ വാക്കുകളെ ഒരിക്കലും ഡൗട്ട് ചെയ്യരുത്. ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് ലോകം മുഴുവൻ എന്റെ സന്ദേശം പ്രചരിക്കും, എന്റെ ഹരിനാമം എല്ലായിടത്തും പ്രചരിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നുണ്ടായി. അപ്പോ ആരാണ് അത് ചെയ്യുക എന്ന് ചോദിക്കുന്നുണ്ടായി. പ്രഭുപാദർ പറഞ്ഞു, ഏതായാലും നിങ്ങളാവാൻ അത് വഴിയില്ലായിരുന്നു. എന്താണ്? ഭഗവാന്റെ വാക്കുകളിൽ അവർക്ക് വിശ്വാസമില്ല, അതിനെ അവര് മാറ്റിമറിക്കാൻ നോക്കുന്നത്. അതുകൊണ്ട് ഏതായാലും നിങ്ങളായിരിക്കില്ല എന്ന് പറയുന്നത്. അപ്പൊ ആ പ്രഭുപാദരാണ് ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചത്, എല്ലാവർക്കും വിതരണം ചെയ്തത്. ഭക്തി വിനോദ് ഠാക്കൂറും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ എന്താണ് ആ മായാപ്പൂരിൽ ഇപ്പോ ഒരു അത്ഭുത ടെമ്പിൾ വരുന്നല്ലേ, ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റോറിയം. അപ്പൊ അത് ആ ഗംഗയുടെ മറുകരയിൽ വലിയൊരു ക്ഷേത്രം വരും. അവിടെ വിദേശത്തുള്ള എല്ലാവരും വന്നിട്ട് ഹരിനാമം പാടി നൃത്തം ചെയ്യും. അപ്പോൾ ഇത് ലോകം മുഴുവൻ എല്ലായിടത്തും ഇത് പ്രചരിപ്പിക്കും സേനാപതി നായകൻ എന്ന് വിനോദ് ഠാക്കൂറും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആചാര്യന്മാരൊക്കെ ഇത് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് യാദൃച്ഛികമായിട്ട് സംഭവിക്കുന്നില്ല. അവരുടെ എല്ലാ ശക്തിയും ഇങ്ങനെയുള്ള ആചാര്യന്മാർക്ക് നൽകിയിട്ട് അവരെ അയക്കുന്നതാണ്. ഇവിടെ ശക്തിയാവേശ അവതാരമായിട്ടാണ് പ്രഭുപാദരൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ശുകദേവ് ഗോസ്വാമിയും അതുപോലെ പറഞ്ഞിട്ടുണ്ട്, സൂത ഗോസ്വാമി എല്ലാവർക്കുമായിട്ട് പറഞ്ഞു കൊടുക്കുന്നില്ല. അങ്ങനെ ശൗനകാദി ഋഷികൾക്കൊക്കെ പറഞ്ഞു കൊടുത്തല്ലേ. അതിലൂടെ ആ ശൗനകാദി ഋഷികളുടെ ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുന്നത് തന്നെയാണ് നമ്മളും ഇന്നിവിടെ പഠിക്കുന്നത് അല്ലെ. അപ്പൊ ഈ കലിയുഗത്തില് നമ്മൾ പഠിച്ചു ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ അല്ലെ, എന്താണ് നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നത്? ഭക്തിയോഗമാണ് അല്ലെ. മറ്റുള്ള കാലങ്ങളിൽ ചെയ്തിട്ടുള്ളത് തപസ് ചെയ്യലും യജ്ഞം ചെയ്യലും വലിയ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ച് വിഗ്രഹാരാധന നടത്തലൊക്കെ വളരെ പ്രയാസമാണ് അല്ലെ. നമുക്ക് കലിയുഗത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യമാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ. ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത കേൾക്കുക, പാരായണം ചെയ്യുക, ഇതൊക്കെ. അപ്പോ എല്ലാവരും നിർഭാഗ്യവാന്മാരാണെന്ന് പറയുന്നു, വഴക്കാളികളാണ് അല്ലെ. വേണ്ടുന്നതിനും വേണ്ടാത്തതിനും ഒക്കെ വഴക്കാണ് അല്ലെ. അപ്പൊ എല്ലാറ്റിനും എന്താണ് ആൾക്കാർക്ക് എന്താണെന്നില്ല, അങ്ങനെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ എന്താണ് വഴക്ക് കൂടാനായിട്ട് വരും. പിന്നെന്താണ്? മടിയന്മാരാണ്, മാർഗഭ്രംശം സംഭവിച്ചതാണ്. സർവോപരി
സദാ ആകുലരുമാകുന്നു അല്ലെ. എപ്പോഴും ഭാവിയെ കുറിച്ചുള്ളതൊക്കെ വേവലാതിയാണ് അല്ലെ. എന്താണ് സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ എന്നാലോ ഭഗവാന്റെ പ്രിയ ഭക്തന്മാർ എപ്പോഴും അങ്ങനെയുള്ള സാധാരണ ജനങ്ങളുടെ ആത്മീയ പുരോഗതിയെ കുറിച്ചിട്ട് സദാ ഉത്സുകരാണ്. അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ലോകത്തിന് തന്നെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സുഗതഗോസ്വാമിയോട് ചോദിക്കുന്നത് അല്ലെ. അല്ലാതെ സ്വന്തം നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല അവരിവിടെ ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു അല്ലെ, നമ്മുടെ ഭക്ഷണശീലം അതൊക്കെയാണ് ഇവിടെ നമ്മുടെ ആയുസ് കുറക്കുന്നത് അല്ലെ. നമ്മൾ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് അല്ലെ. അല്ലാതെ ഭക്ഷണം ഇല്ലാഞ്ഞിട്ടല്ല അല്ലെ. പലതരത്തിലുള്ള അങ്ങനെ ശാസ്ത്രങ്ങളിൽ പറയാത്ത രീതിയിലുള്ള ഭക്ഷണശീലങ്ങൾ അതൊക്കെയാണ് അല്ലെ. മിതമായിട്ടുള്ള ഭക്ഷണം, പിന്നെ ഇന്ദ്രിയ ഇച്ഛാനിവൃത്തി ക്രമാധികമായിട്ടുള്ള, അപ്പൊ ഇതൊക്കെയാണ് ആഡംബര ജീവിതം. ഇതൊക്കെയാണ് നമ്മുടെ ചൈതന്യത്തെ നശിപ്പിക്കുന്നത്, നമ്മുടെ ആയുസ് കുറയ്ക്കുന്നതൊക്കെ അല്ലെ. പിന്നെ നമ്മുടെ കോപം അതും ആയുസ് കുറക്കും അല്ലെ. നമ്മുടെ പ്രായം എന്ന് പറയുന്നത് നമ്മുടെ ഓരോ ശ്വാസോച്ഛ്വാസമാണ്. ഇത്ര കോടി ഇത്ര ലക്ഷം ശ്വാസം ഉണ്ട് എന്നുള്ളതുണ്ട്. അപ്പൊ നമ്മൾ കോപം വരുമ്പോ അമിതമായിട്ട് നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുക അല്ലെ. അപ്പൊ നമ്മുടെ ആയുസ് അത്രയും കുറയും എന്ന് പറയും. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് കലിയുഗത്തില് അപ്പൊ നമ്മൾ ഇപ്പോഴും ഉള്ളത് കലിയുഗത്തിലെ ഏറ്റവും നല്ല കാലഘട്ടമാണെന്ന് പറയുന്നു. ഈ ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ടുള്ള ഈ കാലഘട്ടം 534 വർഷങ്ങൾക്ക് മുന്നേ ചൈതന്യ മഹാപ്രഭു അവതരിച്ചല്ലേ. അപ്പൊ ഇത്രയും നല്ല സുവർണ കാലഘട്ടത്തിലാണ് നമ്മൾ ഉള്ളത് എന്ന് പറയും. ഇനി കലിയുഗം വരുന്നതൊക്കെ ഇനി ഒരു 10,000 വർഷങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ കലി അതിന്റെ ഏറ്റവും ശക്തിമത്തായിട്ടുള്ള ഭാവത്തിൽ വരുമെന്ന് പറയുന്നു. അപ്പോൾ എല്ലാം ഇവിടെ അധർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവരായിരിക്കും എന്ന് പറയുന്നു. എല്ലാം ക്ഷേത്രങ്ങളൊക്കെ കച്ചവട സ്ഥാപനങ്ങളാവും. ശ്രീമദ് ഭാഗവതം ഭഗവത്ഗീത പോലുള്ള കാര്യങ്ങൾ വായിക്കുന്നവരും പ്രചാരണം ചെയ്യുന്നവരും ഇല്ലാതാവും എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം ഗംഗ ഇവിടുന്ന് അപ്രത്യക്ഷമാകുന്നു. അങ്ങനെ എല്ലാം 10,000 വർഷങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാല് അത്രയും ശക്തിമത്തായിട്ട് വരുന്നു. അപ്പൊ നമ്മള് ഇനിയും ഒരു ജന്മം എടുക്കാനായിട്ട് കാത്തു നിൽക്കരുതെന്ന് പറയും ധർമ്മരാജ് പറയും. നമ്മള് ഇനിയും ഒരു ജന്മത്തിൽ ഇതങ്ങനെ പോട്ടെ, ഇനി അടുത്ത ജന്മത്തില് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാന്ന് വെച്ചാൽ ഈ ജന്മം നമ്മൾ അലസരായിട്ട് പോകരുതെന്ന് പറയും. നമ്മൾ അല്പം കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ കുറെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് സ്വർഗത്തിലൊക്കെ പോകാൻ സാധിക്കും. അപ്പൊ സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഈ ഭൂമിയിലെ പോലെ അല്ലേ, അവിടെ ആയിരക്കണക്കിന് വർഷങ്ങൾ നമുക്ക് ആയുസ് ഉണ്ടാവും അല്ലെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വരുമ്പോ ഈ 10,000 വർഷം സുവർണ കാലഘട്ടം കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ കലിയുഗം അത്യന്തം ക്ലേശകരമായിട്ടുള്ള കാലഘട്ടത്തിലായിരിക്കും നമുക്ക് എത്തുക അല്ലെ. നമുക്ക് ഇപ്പൊ തന്നെ ഭക്തി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് അല്ലെ. നമ്മുടെ വീട്ടില് സമൂഹം അവരൊക്കെ വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും അല്ലെ. അപ്പൊ ഇനി കലിയുഗം കൂടി വരുമ്പോ നമുക്ക് യാതൊന്നും സാധ്യമല്ല. അതുകൊണ്ട് എന്താണ് വേണ്ടത്, നമ്മൾ ഇപ്പോഴും കിട്ടിയിട്ടുള്ളത് അല്ലെ ഈ ഇത്രയും മനുഷ്യജന്മം അല്ലെ, അത് നമുക്ക് കൃഷ്ണാവബോധത്തിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു അല്ലെ. അപ്പൊ അത് ഏറ്റവും ഭാഗ്യമുള്ളതാണ് അല്ലെ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ നമ്മൾ അതിൽ നിന്നും ഒരിക്കലും വിട്ടുപോകാതിരിക്കുക. നമ്മൾ കൂടുതൽ ഭക്തി ചെയ്യുക അല്ലെ. നമ്മൾ ഇനിയൊരു ജന്മം ചെയ്യാമെന്ന് വിചാരിക്കും. ഈ ജന്മം നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതൊന്നും നമുക്ക് ഓർമ്മയില്ല. അതിലൊക്കെ നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പോൾ എല്ലാം ജന്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം എന്തിനാണ്? പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കാനാണ് അല്ലെ. അതുകൊണ്ട് നമ്മൾ എന്താ വേണ്ടത്, ഈ ജന്മം ഭഗവാന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും ഭഗവാന്റെ ഭക്തിക സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാന്റെ നാമം ജപിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കണം. അപ്പൊ കലിയുഗത്തിനെ കുറിച്ചിട്ട് ധാരാളമായിട്ട് പറയുന്നു. ശ്രീമദ് ഭാഗവതം 12ാം സ്കന്ധം മുഴുവൻ കുറെ ഭാഗങ്ങൾ കലിയുഗത്തെ കുറിച്ചാണ് പറയുന്നത്. അതിൽ കലിയുഗത്തിന്റെ അത്രയും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. അതിനെ കുറിച്ചിട്ട് പറയുന്നു. കലിയുഗത്തില് വഞ്ചന, കള്ളം പറയൽ, അലസത, നിദ്ര, അക്രമം, നിരാശ, ദുഃഖം, വിഭ്രാന്തി, ഭയം, ദാരിദ്ര്യം, അപ്പൊ ഇതൊക്കെ പ്രബലമാകുമ്പോഴാണ് കലിയുഗം തമോ ഗുണത്തിന്റെ യുഗമാണ് എന്ന് പറയുന്നത്. അത്രയും പ്രശ്നങ്ങളാണ് അല്ലെ. എന്നാൽ ഒരേ ഒരു നല്ല കാര്യം മാത്രമുണ്ട് അല്ലെ. അതിനെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്താണ്? കലോർദോഷം രാജൻ അസ്തിയേഹോ മഹാഗുണാൻ കീർത്തനായ കൃഷ്ണത്യ മുക്ത സംഘം പരമ്പരേ. പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നു, ഹേ രാജൻ, കലിയുഗം അത്യന്തം ദോഷങ്ങൾ നിറഞ്ഞതാണ് അല്ലെ. എന്നാലും ഒരേ ഒരു നല്ല കാര്യം മാത്രമുണ്ട്. എന്താണത്?
കീർത്തനാത് ഏവ കൃഷ്ണസ്യ മുക്തസംഗം പരമ്പര. കൃഷ്ണനെ അല്ലെ, ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊക്കെ മുക്തിയിലേക്ക് അല്ലെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും. അപ്പൊ ആ കലിയുഗം അത്രയും മോശപ്പെട്ട യുഗമാണല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും നമുക്ക് ഭക്തിയുത സേവനം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും അല്ലെ. അതാണ് എന്താണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ പൂന്താനത്തിന്റെ ആ ജ്ഞാനപ്പാനയിൽ പറയുന്നത് മറ്റ് 13 ലോകങ്ങളിലുള്ളവരും ഈ ഭാരതഭൂമിയിൽ ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും ജനിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ കലിയുഗത്തിലെ ഭാരതഭൂമിയിൽ ഒരു പുൽക്കൊടിയായിട്ട് ജനിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ബ്രഹ്മാവ് ആഗ്രഹിക്കുന്നു, ഉദ്ധവർ ആഗ്രഹിക്കുന്നു, അങ്ങനെ എല്ലാവരും ആഗ്രഹിക്കുന്നു. ഉദ്ധവര് വൃന്ദാവനത്തില് ഒരു പുല്ലായിട്ട് പിറക്കണമെന്നാണ് ഉദ്ധവരെ ആഗ്രഹിച്ചത്. അപ്പൊ ഭഗവാൻ അങ്ങനെ അനുഗ്രഹിച്ചു. എന്താണ് ആ പുല്ലായിട്ടായെങ്കിലും ഭക്തന്മാരുടെ പാദധൂളികള് എൻ്റെ ശിരസിൽ പതിയല്ലോ, എൻ്റെ ദേഹത്ത് പതിയല്ലോ എന്ന് ആ ഭഗവാൻ ഭക്തന്മാരുടെ പാദത്തിൽ നിന്നുള്ള പൊടികൾ അല്ലെ, പാദധൂളികൾ, അപ്പൊ അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ അതുപോലെ ബ്രഹ്മാവും ഈ കലിയുഗത്തിൽ ഭാരതഭൂമിയിൽ ഒരു പുൽക്കൊടിയായിട്ട് ജനിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ 13 ലോകങ്ങൾ, നമ്മൾ 14 ലോകങ്ങൾ പഠിച്ചു അല്ലെ, ഭൂമിക്ക് മുകളിലായിട്ടും താഴെയായിട്ടുള്ള ലോകങ്ങളൊക്കെ. അപ്പൊ അവിടെയൊക്കെ ഉള്ള ലോകങ്ങളിൽ, സ്വർഗലോകങ്ങളിലൊക്കെ അവർക്ക് സുഖമൊന്നും ഇല്ലാഞ്ഞിട്ടാണോ അവരിങ്ങനെ ആഗ്രഹിക്കുന്നത്? അല്ല അല്ലെ. ബ്രഹ്മാവാണ് ഏറ്റവും ഉയർന്ന ലോകത്തിലുള്ളത് അല്ലെ, സത്യലോകം. നമ്മൾ ആ ഭൂലോക ചാർട്ടിലൊക്കെ കണ്ടു. അപ്പൊ ആ ബ്രഹ്മാവിനും എത്രയോ കോടി വർഷങ്ങൾ ആയുസുണ്ടല്ലേ. എന്നാൽ ആ ബ്രഹ്മാവ് പോലും ആഗ്രഹിക്കുന്നു ഈ കലിയുഗത്തിലെ ഭാരതഭൂമിയിൽ ഒരു പുൽക്കൊടിയായിട്ട് പിറക്കാനേ. എന്താണ് കാര്യം? മറ്റുള്ള ലോകങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എല്ലാ കർമ്മങ്ങളും ഇല്ലാതാക്കിയിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ കലിയുഗത്തിൽ ഭാരതഭൂമിയിൽ ഇവിടെ വെച്ചിട്ട് ആണ് എല്ലാ കർമ്മങ്ങളും തീർത്തിട്ട് നമുക്ക് ഈ ഭൂമിയിൽ വെച്ചിട്ടാണ് എല്ലാ കർമ്മങ്ങളും. അതുകൊണ്ടാണ് ഈ ഭൂമിയിൽ അവതരിക്കാനായിട്ട് അവരൊക്കെ ആഗ്രഹിക്കുന്നത്. ഓ അവർക്കൊക്കെ എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ട് അല്ലെ. നമ്മള് എല്ലാ എന്താണ് സുഖസൗകര്യങ്ങൾ നേടാനായിട്ട് മറ്റുള്ള രാജ്യങ്ങളൊക്കെ പോകുന്നു അല്ലെ. അതിനെക്കുറിച്ച് പ്രഭുപാദരുടെ ഒരു ശിക്ഷ വൃന്ദാവനത്തിൽ നിന്നും ഒരാൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ പറയുകയുണ്ടായി. അപ്പൊ നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നിട്ടുള്ളത്, ഇന്ത്യയിൽ വന്നിട്ടുള്ളത്? എല്ലാവരും വിദേശത്തേക്കല്ലേ പോകുന്നത്, അവിടെയല്ലേ കുറെ പൈസയൊക്കെ കിട്ടുക, എന്തിനാണ്? അപ്പൊ ആ മാതാജി ചോദിക്കണ്ടായി, ദേവിശക്തി മാതാജി ചോദിക്കണ്ടായി, പൈസ ഉണ്ടായിട്ട് എന്താ കാര്യം? പൈസ ഉണ്ടായിട്ട് എന്താണ്? നമ്മൾ ഈ ശരീരം നശിച്ചു കഴിഞ്ഞാല് ഈ പൈസനെ കണ്ട എന്താ ഉപയോഗം എന്നൊക്കെ ആ റിപ്പോർട്ടറോട് ചോദിക്കണ്ടായി അല്ലെ. അപ്പൊ നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? വേറെ വിദേശത്തേക്കൊക്കെ പോകുന്നു കുറെ പൈസ ഉണ്ടാക്കാൻ. അപ്പൊ അവരൊക്കെ എന്താ ചെയ്യുന്നത്? ഈ ഭാരതഭൂമിയിൽ അല്ലെ, ആ ഭഗവാന്റെ പാദങ്ങൾ പറഞ്ഞിട്ടുള്ള ആ വൃന്ദാവനത്തിൽ അവർ വന്നിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നു. എത്രയോ വർഷങ്ങളായിട്ട് ആ മാതാജിയൊക്കെ സേവനങ്ങൾ ചെയ്യുന്നു. അപ്പൊ അവര് പറയുന്നു പൈസ ഉണ്ടായിട്ട് എന്താ കാര്യം, ആ വിദേശത്ത് നിന്നിട്ട് എന്താ കാര്യം? ഈ ഭാരതഭൂമിയിൽ ഇതാണ് ഏറ്റവും പവിത്രമായിട്ടുള്ള സ്ഥലം, ഭഗവാന്റെ പാദങ്ങൾ പറഞ്ഞിട്ടുള്ള സ്ഥലം. അപ്പൊ ഇവിടെ വന്നിട്ട് ഭക്തി സേവനം ചെയ്യുകയാണ് ഏറ്റവും വലിയ ശ്രേയസ്കരമായിട്ടുള്ള കാര്യമെന്ന് ആ റിപ്പോർട്ടറോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായി. അപ്പൊ നമ്മളൊക്കെ വേറെ സ്ഥലങ്ങളിലേക്ക് പോകുന്നു അല്ലെ. അപ്പൊ ആ വിദേശത്തുള്ളവരൊക്കെ ഇവിടെ ഭാരതഭൂമിയിലേക്ക് വരുന്നു. അപ്പോ നമുക്ക് പൂന്താനം പറഞ്ഞിട്ടുള്ള പോലെ നമുക്കിപ്പോ നമ്മൾ ഉള്ളത് കലിയുഗത്തിലാണ് അല്ലെ, നമ്മൾ ഭാരതഭൂമിയിലാണ് ഉള്ളത്. നമുക്ക് മനുഷ്യ ജന്മം ലഭിച്ചു അല്ലെ. അപ്പൊ ഇത്രയൊക്കെ ആയിട്ട് നമ്മള് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം അല്ലെ. അല്ലെ നമ്മള് എന്താണ് ആ ആത്മാവിനെ എന്താണ് ഇല്ലാതാക്കുന്ന പ്രവൃത്തിയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. ആത്മാവിന്റെ ഉന്നതിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യില്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യാ? നമുക്ക് ഇനി അടുത്ത ഒരു ചാൻസിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തു നിൽക്കാൻ പറ്റില്ല അല്ലെ. നമ്മൾ പഠിച്ചു ആ ഭരത മഹാരാജാവിന്റെ ഒക്കെ കാര്യം, നമ്മൾ അവസാന നിമിഷം എന്താണ് നമുക്ക് ചിന്ത അതായി തീരുന്നതെന്ന് പറഞ്ഞത്. അപ്പൊ നമ്മള് അതിനായിട്ട് ശ്രമിക്കാതിരിക്കുക അല്ലെ. അപ്പൊ നമ്മൾ ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ള ഈ കാര്യം തന്നെ ചെയ്യണം അല്ലെ. ശ്രീമദ് ഭാഗവതം കേൾക്കുക അല്ലെ, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അതൊക്കെയാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഒന്നാമത്തെ ചോദ്യം ചോദിച്ചിട്ടുള്ളത് എല്ലാവർക്കും ഈ കലിയുഗത്തിലുള്ള ജനങ്ങൾക്കൊക്കെ ശ്രേയസ്കരമായിട്ടുള്ള കാര്യം എന്താണ്? അപ്പോ അതിനാണ് ഇനി ഉത്തരങ്ങൾ വരുന്നത്. അപ്പൊ കലിയുഗത്തില് എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്? കലിയുഗത്തിലെ ജനങ്ങൾക്ക് ഇങ്ങനെയുള്ള ന്യൂനതകളൊക്കെ ഉണ്ട് അല്ലെ. അവർ അല്പായുസുക്കളാണ്, എന്താണ് ബുദ്ധി കുറഞ്ഞിട്ടുള്ളവരാണ് അല്ലെ, മടിയന്മാരാണ്, അലസന്മാരാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് ഏറ്റവും എന്താണ് ഉന്നതമായിട്ടുള്ള ശ്രേയസ്കരമായിട്ടുള്ള കാര്യം പറഞ്ഞു തരാനായിട്ട് ആവശ്യപ്പെടുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. പ്രഭുപാദ്.
ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ